ലോക പ്രമേഹ ദിനത്തിൽ പഞ്ചസാര ഹർത്താൽ ആചരിച്ച ഒരു ഗ്രാമം ദേശമംഗലം പഞ്ചായത്തിലെ 13-ാം വാർഡ് തലശ്ശേരിയിലാണ് വ്യത്യസ്തമായ ബോധവൽക്കരണ ഹർത്താൽ ആചരിച്ചത്. ഹലോ, ഒരു ചായ. ചായ ഉണ്ട്, പക്ഷേ മധുരം ഉണ്ടാവില്ല. എന്ത് സംഭവം? ഇന്നിപ്പോ ഞങ്ങള് മറ്റേ പ്രമേഹ രോഗികൾ ഇങ്ങനെ വർദ്ധിച്ചു വരികയല്ലേ. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിന്ന് പണ്ട് മധുരമില്ലാത്ത ചായ എല്ലാവരും കൊടുക്കും. എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്. മറ്റേ പലതരത്തിലുള്ള പച്ചക്കറി നവംബർ 14 ലോക പ്രമേഹ ദിനത്തിൽ ദേശമംഗലം പഞ്ചായത്തിലെ 13-ാം വാർഡ് തലശ്ശേരിയിലാണ് വ്യത്യസ്തമായ ഹർത്താലുമായി പഞ്ചായത്ത് മെമ്പറും പ്രദേശവാസികളും രംഗത്തെത്തിയത്. വെള്ളം നിറത്തിലുള്ള വിഷാംശമെന്നറിയപ്പെടുന്ന പഞ്ചസാര ഒഴിവാക്കി വ്യത്യസ്തമായ ക്യാമ്പയിൻ നടത്തുകയാണ് തലശ്ശേരി ഗ്രാമം. 20-ഓളം വ്യാപാര സ്ഥാപനങ്ങളാണ് ഇവിടെയുള്ളത്. 12 പലചരക്ക് കടകളുണ്ട്. കടകളിലും വീടുകളിലും പഞ്ചായത്തംഗം ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ കയറിയിറങ്ങി നോട്ടീസ് നൽകി പഞ്ചസാര കഴിക്കുന്നതിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരിച്ചു. കടകളിലും ചായക്കടകളിലും നോട്ടീസ് പതിക്കുകയും ചെയ്തു. ജനങ്ങൾ ഏറെ സന്തോഷത്തോടെയാണ് പഞ്ചസാര ഹർത്താലിനെ സ്വാഗതം ചെയ്തത്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ പഞ്ചസാര ഹർത്താൽ ആചരിക്കുന്നുണ്ട്. ഹർത്താൽ ദിനത്തിൽ കടകമ്പോളങ്ങളിൽ പഞ്ചസാര വിൽപ്പന ഒഴിവാക്കി ചായക്കടകളിലും വീടുകളിലും മധുരമില്ലാത്ത ചായ മാത്രം. പഞ്ചസാരയുടെ അമിത ഉപയോഗം വരുത്തിവെക്കുന്ന ആപത്തിനെക്കുറിച്ച് പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നതാണ് ഹർത്താലിന്റെ ലക്ഷ്യമെന്ന് വാർഡ് മെമ്പർ അറിയിച്ചു. ഇന്ന് നവംബർ 14 ലോക പ്രമേഹ ദിനത്തിൽ തലശ്ശേരിയിൽ പഞ്ചസാര ഹർത്താലാണ്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ കടക്കമ്പോളങ്ങളിൽ ഇന്ന് പഞ്ചസാര വാങ്ങാൻ കഴിയില്ല. ചായക്കടകളിൽ പോയി കഴിഞ്ഞാൽ മധുരമില്ലാത്ത ചായ മാത്രമായിരിക്കും വിതരണം ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഇന്നൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളിലെയും ചെന്നുകൊണ്ട് അവരെല്ലാം നേരിട്ട് ഞങ്ങൾ ഈ ക്യാമ്പിലേക്ക് ക്ഷണിച്ച് അതിൽ എത്രത്തോളം ആളുകൾക്ക് പ്രമേഹ രോഗമുണ്ടെന്ന് കണ്ടെത്തുന്നതിന്, അതുപോലെ തന്നെ ട്രിനിറ്റി ഐ കെയറുമായി ബന്ധപ്പെടുത്തി കണ്ണ് പരിശോധനയും ശ്വാസകോശവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരിശോധനയും കേൻ തൃശ്ശൂരിൻ്റെ ബോധവൽക്കരണവും അത്തരത്തിലുള്ള വ്യത്യസ്തമായ ഒരു ഏകദിന ക്യാമ്പയിനോടുകൂടിയാണ് ഈ പ്രമേഹ ദിനം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രദേശത്തെ പ്രമേഹ രോഗികളെ കണ്ടെത്തുന്നതിനായി മെഡിക്കൽ ക്യാമ്പും ശ്വാസകോശ പരിശോധനയും ബോധവൽക്കരണ പരിപാടികളും കണ്ണുപരിശോധനയും സംഘടിപ്പിച്ചു. ന്യൂസ് ബ്യൂറോ, ചെറുതുരുത്തി.